എഡിറ്റിംഗിലേക്ക് വരാം. ഈ വീഡിയോ ചെയ്യാനായിട്ട് ശരിക്കും മൂന്ന് ക്ലിപ്സാണ് വേണ്ടത്. ഫസ്റ്റ് ക്ലിപ്പ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് വേണ്ട ഫസ്റ്റ് ക്ലിപ്പ്. ജസ്റ്റ് ആ പാൻറ് ആ ടേബിളിലേക്ക് ഇട്ട് കറക്റ്റ് പൊസിഷനിൽ ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിക്കുന്നൊരു ഷോട്ടാണ് ഫസ്റ്റ് നമുക്ക് വേണ്ട ക്ലിപ്പ്. അതിനുശേഷം നമുക്ക് വേണ്ട ക്ലിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഏത് പാൻ്റാണോ അവിടെ ഇട്ടേക്കണത് ആ പാൻറ് കറക്റ്റായിട്ട് ഇൻഷേർട്ട് ചെയ്തിട്ട് പാൻറ് ഫുള്ള് കിട്ടുന്ന രീതിയിൽ ഇൻഷേർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ എവിടെയാണോ പാൻറ് ഇട്ടേച്ചത് കറക്റ്റ് ആ പൊസിഷനിൽ കറക്റ്റായിട്ട് കയറിയിരിക്കുക. ഇപ്പോൾ ഞാൻ പാൻറ്റിട്ട പൊസിഷൻ ഏകദേശം ഈ പൊസിഷനാണ്. അപ്പോൾ ആ പൊസിഷൻ എവിടെയാണെന്ന് നോക്കിയിട്ട് പാൻറ്റിൻ്റെ അടിഭാഗം വരുന്നത് കണ്ടോ, ഈ അടിഭാഗം ഇവിടെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ അടിഭാഗം എവിടെയാണോ കറക്റ്റ് വരുന്നത് ആ ഒരു പൊസിഷൻ നോക്കിയിട്ട് കറക്റ്റായിട്ട് കയറിയിരിക്കുക. എന്നിട്ട് ജസ്റ്റ് ഇനി ഒരു ആക്ഷൻ എടുക്കുക, അതായത് പാൻറ്റ് മെയിലിൽ നിന്ന് ഇടുന്ന പോലത്തെ ഒരു ആക്ഷൻ ജസ്റ്റ് അത് കൊടുത്തിട്ട് ബാക്കി ഇത്രയാണ് ഞാനിപ്പോൾ ഇതിനായിട്ട് ചെയ്തേക്കുന്നത്. ഇനി വേണ്ട മൂന്നാമത്തെ ഷോട്ട് എന്ന് വെച്ചാൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഷോട്ട് വേണം. ബാക്ക്ഗ്രൗണ്ട് ഷോട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ടേബിളിൻ്റെ അടിയിലേക്കുള്ള ബാക്ക്ഗ്രൗണ്ട് ഷോട്ടാണ് നമുക്ക് വേണ്ടത്. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പാൻറ് ഇങ്ങോട്ട് കിടക്കുന്നത് താഴേക്ക് വീണ് കിടക്കുന്ന പാൻറ്റിനെ മറച്ചു കളയാനായിട്ടാണ് ഒരു ബാക്ക്ഗ്രൗണ്ട് ഷോട്ട് നമുക്ക് വേണ്ടത്. ആ മൂന്ന് ഷോട്ട് എടുത്തു വെക്കുക. അതിനുശേഷം ഇനി നേരെ എഡിറ്റിങ്ങിലേക്ക് പോകാം. അതിനുശേഷം നമ്മൾ ഇനി ചെയ്യേണ്ടതെന്നു വെച്ചാൽ കറക്റ്റ് ആ പാൻറ് ഇടുന്ന പൊസിഷൻ എടുക്കുക. ഇടുന്ന പൊസിഷൻ കറക്റ്റ് അവിടെ വീഴുന്ന പൊസിഷൻ ഇതാണെന്ന് തോന്നുന്നു കറക്റ്റ് ഫ്രെയിം. അപ്പോൾ എവിടെയാണോ കറക്റ്റ് അത് വീഴുന്നത് ഓക്കെ ഇവിടെ അത് വീഴുന്നുണ്ട് കറക്റ്റ് അവിടെ ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ ഇത് ഇവിടെ നിന്ന് കട്ട് ചെയ്യണേ. കട്ട് ചെയ്ത ശേഷം ബാക്കിയുള്ള ക്ലിപ്പ് ഞാൻ നേരെ എൻ്റെ മുകളിലേക്ക് വലിച്ചു തന്നെ ഓക്കെ. ഇവിടെ നിന്ന് വെച്ച് ഞാൻ അത് കട്ട് ചെയ്യുന്നുണ്ട്. ബാക്കി അവിടെ നമുക്ക് വേണ്ടത് നമ്മൾ ഇനി ആ ടേബിളിൽ കയറിയിരിക്കുന്ന ആ ഷോട്ടാണ് ഇനി നമുക്ക് വേണ്ടത്. ആ ഷോട്ട് എടുത്തിടുക. എന്നിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ ജസ്റ്റ് ആ കാല് മേളിൽ നിന്ന് താഴേക്ക് ഇടുന്ന ആ ഒരു ഭാഗം കറക്റ്റ് എവിടെ വരുന്നത് നോക്കാം. ആ ഓക്കെ ഏകദേശം കറക്റ്റാണ്. ആ കാലിങ്ങനെ താഴേക്ക് ഇടുന്ന ആ ഒരു ഭാഗം ഉണ്ടോ. നമ്മളിവിടുന്ന് പാൻറ്റിട്ട് ആ പാൻറ് അവിടെ നിന്ന് കാലിന് താഴേട്ട് വന്നു കുറച്ചും കൂടെ കയറിപ്പോയിട്ടേ ഉള്ളൂ. ഇപ്പോൾ അത് ഏകദേശം നോക്കിയിട്ടുണ്ട്. പാൻറ് അവിടെ നിന്ന് ഇടുന്നു പിന്നെ പാൻറ് താഴേക്ക് കയറുന്നു. അതിനുശേഷം പാൻറ് അവിടെ നിന്ന് അവിടെ നിന്ന് എണ്ണിക്കുന്നു ജസ്റ്റ് പിന്നെ തിരിച്ച് നടന്നു പോകുന്നു. ആ ഷോട്ടാണ് ഇപ്പോൾ എടുത്തേക്കാണത്. ഇത്രയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇനി ചെയ്യേണ്ടതെന്നു വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഈ ഷോട്ട് എവിടം വരെയാണ് തീരണം നോക്കുക. എവിടെ നിന്നാണ് ഈ ഷോട്ട് കറക്റ്റ് ഫ്രെയിം ചെയ്ത് പോകണമെന്ന് നോക്കുക. ജസ്റ്റ് ഔട്ടായിട്ടുണ്ട് ഇവിടെ നിന്ന്. ഇവിടെ നിന്ന് നോക്കുക ഓക്കെ. ഇപ്പോൾ ഈ ഒരു ഫ്രെയിമിൽ അത് ഫുള്ളായിട്ട് അതിൻ്റെ പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ആ ക്ലിപ്പിനെ കട്ട് ചെയ്ത് കളയാം. ഇത്രയും ക്ലിപ്പിനെ ഈ ഒരു ക്ലിപ്പിനെ നമുക്ക് ഇതിലെത്ര ഫ്രെയിമുണ്ടോ അത്രയും ഫ്രെയിമിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതാണ് ഞാൻ ഇതിനകത്ത് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് വേറെ ഗ്രീൻ സ്ക്രീൻ ബാക്ക്ഗ്രൗണ്ട് യൂസ് ചെയ്തിട്ടില്ല. അത് കാരണം ഫുള്ള് ഫ്രെയിം കട്ട് ചെയ്താണ് ചെയ്തേക്കുന്നത്. അതെങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നേരെ ഇതിനെ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ആ ക്ലിപ്പിനെ നേരെ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റീപ്ലേസ് വിത്ത് ആഫ്റ്റർ എഫക്ട്സ് കോമ്പോസിഷൻ കൊടുക്കുക. നമ്മുടെ പ്രീമിയം പ്രോടൊപ്പം ആഫ്റ്റർ എഫക്ട്സും വേണം. നമുക്ക് ഇതിനകത്തിൽ മാസ്ക് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും, പക്ഷേ ആഫ്റ്റർ എഫക്ട്സിൽ കട്ട് ചെയ്യണം അത്ര പെർഫെക്ഷൻ ഇതിനകത്ത് മാസ്കിങ് ചെയ്താൽ കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ആഫ്റ്റർ എഫക്ട്സിൽ പോയിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആഫ്റ്റർ എഫക്ട്സിൽ നമ്മുടെ ക്ലിപ്പ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത്, ഇതിൻ്റെ ഓരോ ഫ്രെയിം കൂടെ കാണിച്ചിട്ട് നേരെ ഇതിൻ്റെ ഫസ്റ്റ് ഫ്രെയിമിൽ കൊണ്ടു നിർത്തുക. അതിനുശേഷം നമുക്ക് കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് ഡി അടിച്ച് കഴിഞ്ഞാൽ ആ ക്ലിപ്പ് കട്ടാവും. കൺട്രോൾ ഷിഫ്റ്റ് ഡി അടിക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത ക്ലിപ്പിനെ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ടൈമിൽ ഫ്രീസ് ഫ്രെയിം കൊടുത്തതിന് ശേഷം ആ ക്ലിപ്പിൻ്റെ കട്ട് ചെയ്ത ക്ലിപ്പിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പോയിൻറ്റ് വെച്ചിട്ട് ഇവിടുത്തെ മേളിൽ നിന്ന് പെൻടോൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. പെൻടോൺ എടുത്തതിന് ശേഷം നമ്മുടെ ആ പാൻറ്റിനെ മാത്രം കറക്റ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ ചെയ്യുന്ന കട്ടിങ് ഒരു ഇച്ചിരി കയറി ഇറങ്ങിപ്പോയാലും വലിയ പ്രശ്നമില്ല, കാരണം നമ്മൾ ഇട്ടേക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ഇടുന്നത് കറക്റ്റ് ഇതിന് മാച്ചായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ്. കാരണം സെയിം ബാക്ക്ഗ്രൗണ്ട് തന്നെ ഇരുന്ന കാരണം കട്ടിങ് ഇച്ചിരി ഇച്ചിരി പുറത്തേക്ക് ഇറങ്ങിപ്പോയാലും വലിയ നമുക്ക് പ്രശ്നം വരുന്നില്ല. ഇപ്പം ഞാൻ ഇവിടുന്ന് കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഇവിടെ വെച്ച് നിർത്തിയിട്ട് ബാക്കി ഇങ്ങോട്ട് കട്ട് ചെയ്യണേ, കാരണം ഞാൻ ഫുൾ അങ്ങോട്ട് കട്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, കാരണം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഇടുമ്പോഴും അതിനകത്ത് ഈ ബെഡ്ഷീറ്റ് വരുന്നുണ്ട്. അത് കാരണം നമുക്ക് അത്രയും കട്ട് ചെയ്തെടുത്താലും പ്രശ്നമില്ല. ഓക്കെ, ഞാൻ എടുക്കുന്നു. പിന്നെ ഞാൻ നമുക്ക് വേണമെങ്കിൽ ഇപ്പം വേറെ DSLR ക്യാമറയിലൊക്കെ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ദേ ഇവിടെ നിന്ന് ഇത്രയും പോർഷൻ കാണിച്ചു തരാം ഞാൻ ടോട്ടൽ. DSLR പോലുള്ള സംഘത്തിലാണ് സംഭവത്തിലേക്ക് നമ്മൾ എടുക്കണമെങ്കിൽ നമുക്കിത് ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ പാൻറ്റിൻ്റെ ഇവിടെ നിന്ന് തൊട്ട് പാൻറ് മാത്രം എടുത്തിട്ട് പിന്നെ വേറെ ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് പോയിട്ട് ഓക്കെ ഇത്ര നമുക്ക് കിട്ടി. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. കാരണം ഞാനങ്ങനെ കട്ട് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫോണിലാണ് വീഡിയോ എടുത്തേക്കുന്നത്, അതുകൊണ്ട് തന്നെ ലൈറ്റിങ്ങിന് റൂമിനകത്ത് വെച്ചെടുത്തേക്കുന്ന കാരണം നമ്മൾ ഫോണും ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഫ്രണ്ടിൽ ആൾ വരുമ്പോഴൊക്കെ ലൈറ്റിങ് അങ്ങോട്ടും ഒരു വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയിൽ ആ ലൈറ്റിങ്ങിൻ്റെ ഇത് ഡിഫറൻസ് പെട്ടെന്ന് എടുത്ത് കാണിക്കും. ഇത് നമ്മൾ ഓരോ ഫ്രെയിമിലും കളർ അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. വേറെ ഉള്ള ക്യാമറ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാം, കാരണം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഇറങ്ങുന്നത് സെയിം ബാക്ക്ഗ്രൗണ്ട് ആണ്. ഒരു മൂമെൻറ്റ് കറക്റ്റ് ഫ്രീസ് ഫ്രെയിം ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് കാരണം നമുക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഫ്രെയിമും നമ്മൾ മാക്സിമം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ കാണിച്ചു തരാം. നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് വരുമ്പോഴും ഇതിങ്ങനെ കാണിച്ചു തരാം. നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച് വന്ന് കഴിയുമ്പോഴും ഇതിൽ കാണുന്ന പോലെ നമ്മൾ ആദ്യം ഇട്ട ആദ്യം എടുത്ത ക്ലിപ്പിൽ ആദ്യം നമ്മൾ പാൻറ്റ് താഴേക്ക് ഇടുന്ന ആ ഒരു ക്ലിപ്പ് ഇതിൻ്റെ അടിയിൽ വരും. ഇതേപോലെ ഇവിടെ ഒരു പാൻറ്റ് ഇരിക്കുന്നതാണ്, കാണാൻ സാധിക്കുന്നുണ്ടല്ല, പഴയ പാൻറ്റാണിത്. അപ്പോൾ ആ ഇരി പാൻറ്റ് ഇടുന്ന ആ പോർഷൻ കളയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് ഫ്രെയിം ഓൾറെഡി ഷൂട്ട് ചെയ്തത്. ആ ബാക്ക്ഗ്രൗണ്ട് ഫ്രെയിമാണ് ഞാൻ ഇതിനകത്ത് ഈ ആഡ് ചെയ്തേക്കുന്നത്, കണ്ടോ. ആ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ ഓഫാക്കി ഇട്ടേക്കാണ്. ആ ബാക്ക്ഗ്രൗണ്ട് സ്ക്രീൻ ഞാനിത് ഞാനിപ്പോൾ ഇതിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തേക്കുന്നത് കാരണം എനിക്ക് ലൈറ്റിൻ്റെ ഇഷ്യൂസ് ഉള്ള കാരണമാണ്, അത് അറിയാണ്ടിരിക്കാനാണ് ഈ ഷേപ്പ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇവിടുന്ന് ഫുള്ളാക്കി താഴേക്ക് നമുക്കത് കൊടുക്കാവുന്നതാണ്. പിന്നെ എൻ്റെ കാലിൻ്റെ പോർഷനും കണ്ടോ, ഇവിടെ നോക്കി കാണാൻ സാധിക്കും ഞാൻ അവിടെ നിൽക്കുന്ന എൻ്റെ കാലിൻ്റെ പോർഷനും കാണാനുണ്ട്. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് താഴ്ന്നു കൊടുത്താലും എൻ്റെ ആ കാലിൻ്റെ പോർഷൻ അവിടെ മറഞ്ഞു പോകും, പിന്നെ മുകളിൽ മാത്രം കാണുമ്പോൾ അടിയിൽ കാലുകളായിട്ട് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആ കാലിൻ്റെ പോർഷൻ കാണുന്ന രീതിയിൽ ആ എല്ലോ ഡോട്ടിട്ട് കട്ട് ചെയ്ത് കൊടുത്തത്. ഇനി അതൊന്ന് ഓണാ കൊടുത്ത പോർഷൻ ഓണാക്കി കാണിച്ചു തരാം, കണ്ടോ. ഓണാക്കിയപ്പോഴേക്കും അവിടെയുള്ള പാലിൻ്റെ പോർഷൻ അവിടെ നിന്ന് പോയി. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് എടുത്തത്. അങ്ങനെ ഓൾറെഡി നമ്മളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ പിന്നെ അത് ഓക്കെ. ഇനി നേരെ തിരിച്ച് പ്രീമിയർ പ്രോയിലോട്ട് തന്നെ തിരിച്ചു വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രീമിയർ പ്രോയിലോട്ട് തിരിച്ചു വന്നു. നമുക്ക് ഇവിടെ നമ്മളിപ്പോൾ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത അത്രയും ഭാഗം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഭാഗം ഉണ്ടാവും. നമ്മളിവിടെ നിന്ന് വെച്ച് നിർത്തിയിട്ട് നമ്മൾ ഇപ്പുറത്തെ ഭാഗം കൂടെ നമ്മൾ ആഫ്റ്റർ എഫക്ട്സിലെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ ആ ഭാഗം നോക്കുകയാണെങ്കിൽ കണ്ടോ, കറക്റ്റ് ആ പൊസിഷനിൽ ഇരുന്ന് എടുത്ത കാരണം കറക്റ്റ് നമുക്ക് അവിടെ അത് ഒറിജിനൽ ഒരു പാൻറ്റായിട്ട് ഒരു അകത്തൊരാൾ പാൻറ്റിൽ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണം നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്, കേട്ടോ. ഇത്രേ ഉള്ളൂ ഫ്രെയിം കട്ട് ചെയ്തേ ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ. ഇത് പിന്നെ ഗ്രീൻ സ്ക്രീൻ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇച്ചിരി എളുപ്പമാണ്, പക്ഷെ നമ്മുടെ ടോപ്പിലേക്ക് ഗ്രീൻ സ്ക്രീൻ ഇല്ലാത്ത കാരണം ഗ്രീൻ സ്ക്രീൻ നമുക്ക് ഇടാൻ പറ്റുമെങ്കിലും നമുക്ക് ഏകദേശം ഈ നമ്മുടെ ടേബിളിൻ്റെ ടോപ്പ് വരെ നമുക്ക് ഇട്ട് ഇത്രയും ഭാഗം വേണേൽ നമുക്ക് ഗ്രീൻ സ്ക്രീൻ മറച്ചെടുക്കാൻ പറ്റും. പക്ഷെ എന്നിരുന്നാലും നമ്മൾ അതിൻ്റെ മേളിലേക്ക് വീണ്ടും നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യം വരും. അതുകൊണ്ട് ഗ്രീൻ സ്ക്രീൻ ഇല്ലാണ്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി പെർഫെക്ഷനിൽ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.